നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ് ആവില്ല. ഇപ്പോൾ സി ഫൈവിലൂടെ കാണും നിങ്ങളുടെ ഫേവറേറ്റ് ഷോ തികച്ചും സൗജന്യമായി. സമയം കൊണ്ട് സത്യം പുറത്തു വരുമല്ലോ. ഇന്ന് തന്നെ മുൻകൂർ ജാമ്യത്തിന് നീങ്ങുന്നുണ്ട്. ഓക്കേ, നിങ്ങൾ വേഗം ഇറങ്ങാൻ നോക്കാം. ഞാൻ വരുന്നില്ല. മോളെ, ദേ ഇത് കളി പറഞ്ഞു നിൽക്കാനുള്ള സമയമല്ല. മോളി ചെല്ല്, വേഗം ഇറങ്ങാൻ നോക്ക്. ആദി, നീയും കൂടി ഇവരുടെ കൂടെ ചെല്ല്. അമ്മേ, അതൊന്നും വേണ്ട. ഏട്ടന്മാർ ഇവിടെ തന്നെ നിൽക്കട്ടെ. അച്ഛാ, അമ്മേ, ഇങ്ങനൊരു പ്രശ്നം വരുമ്പോ ഒളിച്ചോടുക അല്ല വേണ്ടത്. അത് നമ്മളിലുള്ള സംശയം കൂട്ടുക ചെയ്യൂ. നമ്മൾ ഒരു തരത്തിലും തെറ്റുകാരില്ലെന്ന് നമുക്കറിയാലോ. തെറ്റ് ചെയ്യാത്തിടത്തോളം കാലം നമ്മൾ ആരെയും പേടിക്കണ്ടേ? എന്തിനു പേടിക്കണം? തെറ്റും ശരിയൊക്കെ നമുക്ക് കോടതിയിൽ ബോധിപ്പിക്കാം. പക്ഷെ അതുവരെ ഇവിടെ നിന്ന് മാറി നിന്നേ പറ്റൂ. ഏതായാലും ഞാനൊരു കാര്യം പറയാം. ഈ വീട്ടിൽ വെച്ച് അറസ്റ്റ് നടന്ന അടുത്ത നിമിഷം ഞാൻ എന്റെ വീട്ടുകാരെ അറിയിക്കും. അവര് ദുബായിന്ന് വരും. എന്നിട്ട് ഞാൻ എന്റെ വീട്ടിൽ പോകും. ഐശ്വര്യ, പ്ലീസ് ഒന്ന് വെറുതെ ഇരിക്കേ. അതെ, നീ മിണ്ടായിരിക്കേ. ശ്യാമേ, വാശി പിടിച്ച് നിൽക്കാതെ നിങ്ങൾ പെട്ടെന്ന് ഇറങ്ങാൻ നോക്ക്. അച്ഛ, അച്ഛൻ എന്നെ ഇങ്ങനെ നിർബന്ധിക്കരുത്. ഞാനിവിടെ നിൽക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഗുരുതരമാണ്. നമ്മുടെ കമ്പനിക്കെതിരെ ആരോ ഗൂഢാലോചന നടത്തിയതാണ്. അവർ വ്യക്തമായ പ്ലാനിങ്ങോട് കൂടിയായിരിക്കും ഇതെല്ലാം നടത്തിയിരിക്കുന്നത്. നമ്മൾ നിരപരാധിത്വം തെളിയിച്ചു വേണം ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ. അങ്ങനെ കമ്പനിയുടെ സൽപ്പേരും തിരിച്ചു പിടിക്കാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ ഫോളോ ചെയ്യണേ. ആ ഓക്കെ സർ, ഞാൻ അതിന്റെ പുറകെ തന്നെയാ. മോളെ, കാര്യങ്ങൾ കേട്ടല്ലോ, ഇനി താമസിക്കരുത്, ഇറങ്ങണം. ഞാനിവിടുന്ന് പോവില്ല. പോലീസ് വരട്ടെ. ശ്യാമ, നീ കാര്യങ്ങൾ നിസ്സാരമായിട്ടാണ് കാണുന്നത്. നിന്റെ മാത്രം പ്രശ്നമല്ല ഇത്, ഒരു കുടുംബത്തെ മൊത്തം ബാധിക്കുന്ന പ്രശ്നമാണ് ഇത്. ഒരു കമ്പനിയുടെ സൽപ്പേര് രക്ഷിച്ചെടുക്കാൻ ഞങ്ങൾ ഇവിടെ തീ പിടിച്ച് നടക്കുമ്പോ ഇത് വെറുതെ ഓരോന്നും കാണിക്കരുത്. സർ, സർ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, പക്ഷെ ഞാൻ വരില്ല. എന്ത് വരില്ലെന്നോ? നീ വരും. ഞാൻ അഖിലാണെങ്കിൽ നിന്നെ കൊണ്ട് ഇവിടെ നിന്ന് മാറും. ഓള് മനസ്സിലെന്തെങ്കിലും കണ്ടിട്ടുണ്ടോ? അത് വെച്ചിട്ടായിരിക്കും പറയുന്നത്. ഓളെ ശ്യാമേ, ഒന്നും പോലീസ് കേൾക്കില്ല. തൽക്കാലം നമുക്ക് അറസ്റ്റ് ഒഴിവാക്കണം, അതാ നല്ലത്. നീ ഒന്ന് മാറി നിൽക്കേ. മോളെ, നീ ഒന്ന് മാറി നിൽക്കുവിടുന്ന്. ഞാൻ എല്ലാരോടും ആയിട്ട് അപേക്ഷിക്കാം. ദേവി തന്നെ നിർബന്ധിക്കരുത്. ഡൗൺലോഡ് ചെയ്യൂ സി5 ആപ്പ്. കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.